ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ripplespacetime. ശിവ ഹിയർ. ബ്രൈമൂർ യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പറവ എങ്ങനെ ഉണ്ടായിരുന്നു? ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ന്യൂസ് പറയാനുണ്ട്. ഇന്നിതാ രാവിലെ ഇപ്പോ പറവയുടെ വ്യൂസ് 1000 കഴിഞ്ഞു. എന്റെ ആദ്യത്തെ വീഡിയോ ആണ് 1000 കഴിയുന്നത്. എല്ലാവർക്കും വളരെയധികം നന്ദി. എത്ര പറഞ്ഞാലും തീരത്തില്ല. നിങ്ങൾ ഓരോ സബ്സ്ക്രൈബേഴ്സും, നിങ്ങൾ കണ്ട ഓരോ ആൾക്കാരും എന്നെ എൻകറേജ് ചെയ്താണ് എന്നെ ഓരോ വീഡിയോ മുമ്പോട്ട് പോകാനായിട്ട് സഹായിച്ചത്. ഒന്നുമില്ലാണ്ട് ഈ ഒരു മൊബൈലിൽ തന്നെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി, ഇത് തന്നെ എഡിറ്റ് ചെയ്യാനുള്ള പ്രചോദനങ്ങളൊക്കെ നിങ്ങൾ തന്നെയാണ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. പനി പിടിച്ച് കിടക്കുകയായിരുന്നു ആ ബ്രൈമൂർ യാത്ര കഴിഞ്ഞതിന് ശേഷം. എന്നിട്ട് പക്ഷെ ഇന്ന് ട്യൂഷനൊന്നും എടുത്തില്ല. പക്ഷെ ഇന്ന് ഒരു അത്യാവശ്യമായിട്ട് എനിക്ക് ശാന്ത പെയിന്റ് ഹൗസിൽ പോയിട്ട് അവിടുന്ന് പെയിന്റ് മേടിച്ച് കാട്ടാക്കട വീട്ടിൽ കൊണ്ട് കൊടുത്ത് അവിടെ പെയിന്റിങ് നടക്കുകയാണ്. അപ്പൊ അത് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോ അതിനായിട്ട് അച്ഛന് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് പനിയായിട്ട് ഞാൻ ഇറങ്ങി പോയേ പറ്റത്തുള്ളൂ. അപ്പോ നമുക്ക് ആ യാത്രകളായിട്ട് ഇന്നത്തെ ദിവസം കാണാം. താങ്ക് യു ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഇനി സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക, എൻകറേജ് ചെയ്യുക. താങ്ക് യു സോ മച്ച്. നമുക്ക് യാത്ര ആരംഭിക്കാം. ഇതാണ് നമുക്ക് വേണ്ടിയുള്ള പെയിന്റ് റെഡി ആയിരിക്കുന്നത്. ഇതാണ് ശാന്ത പെയിന്റ് ഹൗസ്. നല്ല ചുമയുണ്ട്. അന്ന് അവിടെ നടന്ന് എല്ലാം തളർന്ന ശേഷം നിങ്ങൾ കണ്ടില്ലായിരുന്നു ആ വീഡിയോ തന്നെ. ഞാൻ തണുത്ത ഡ്രിങ്ക്സ് ആണ് കുടിക്കുന്നത്. അത് കഴിഞ്ഞ് വീടെത്തിയപ്പോഴത്തേക്കും തന്നെ, രാത്രി ആയപ്പോഴത്തേക്കും തന്നെ ബോഡിയൊക്കെ വല്ലാണ്ട് അസ്വസ്ഥമായി തുടങ്ങി. പിന്നെ കണ്ടിന്യൂസ് കഫിങ് ആ രീതിയിൽ അനുഭവിച്ചുകൊണ്ടിരുന്നു. ഞാൻ അവസാനം അച്ഛനും പനി കൊടുത്ത്, വീട്ടുകാർക്ക് എല്ലാവർക്കും പനി കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. 2 ദിവസമായുള്ള പെയിന്റിങ് ആരംഭിച്ചിട്ട്. ഇനി ഇന്ന് നാളെ കൊണ്ടൊക്കെ തീരുമായിരിക്കുക. ബാക്കിയും കൂടെ നമുക്ക് നോക്കാം എന്താണെന്ന്. ഞാനും കണ്ടില്ല അങ്ങോട്ട്, പിന്നെ പോയില്ല. പനിയായതുകൊണ്ട് എനിക്കും അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. നമുക്ക് ഒരുമിച്ച് കാണാം. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ripplespacetime. ശിവ ഹിയർ. 2 ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഭയങ്കര പനിയായിരുന്നു. ഇന്ന് ജസ്റ്റ് ഒന്ന് ഓക്കെ ആയി എന്ന് കണ്ടുകൊണ്ടാണ് വീഡിയോ എടുത്തത്. സംസാരിക്കാൻ വയ്യ. ഫുൾ ത്രോട്ട് പെയിൻ ആണ് മെയിൻ സംഭവം. അപ്പോ അതിനെപ്പറ്റി തന്നെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ കഴിഞ്ഞ പറവേരെ വീഡിയോയ്ക്ക് നിങ്ങൾ അമേസിംഗ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ആ വീഡിയോ ഒരു വീണ്ടും ഒരു ഓഡിയൻസിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വളരെ നന്ദി, വളരെ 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 നന്ദി. അപ്പോ എന്താണെന്ന് കാണില്ലേ ഇന്നത്തെ ചുമയുടെ എപ്പിസോഡ്. അമ്മുമ്മ എനിക്ക് വേണ്ടിയായിട്ട് ഒരു പൊടിക്കൈ സെറ്റ് തന്നിട്ടുണ്ട്. ഞാൻ ഇപ്പൊ ഇതും പിടിച്ചോണ്ടാണ് നടക്കുന്നത്. കേട്ടോ, ഇതെന്താന്നല്ലേ, ഇത് പെരിഞ്ചീരകവും കുരുമുളകും കരിപ്പട്ടിയും കൂടെ പൊടിച്ചതാണ്, വറുത്ത് പൊടിച്ചതാണ്. അപ്പം നല്ല ചുമ വരുമ്പോഴത്തേക്കും ഒരു നുള്ളെടുക്കുക, നല്ലപോലെ ചവച്ച് ആ തൊണ്ടയിൽ ഫുള്ളൊന്ന് പറ്റിക്കുക. അപ്പം ചുമയ്ക്കൊരു ആശ്വാസം കിട്ടും. രാത്രി കാലങ്ങളിലാണ് ഈ ചുമ മുഴുവൻ. നമ്മളന്ന് ബ്രൈമൂർ യാത്ര പോയപ്പോഴത്തേക്കും നടന്ന് തളർന്നിട്ട്, എന്റെ തെറ്റുകൊണ്ടാണ് സംഭവിച്ചത്. അവസാനം ആ തണുത്ത വെള്ളം കുടിച്ചത് കാരണം ആണ് ഈ കഫം എല്ലാം കൂടെ പ്രശ്നമായി അങ്ങനെ ആയത്. ഞാൻ ആന്റിബയോട്ടിക്സ് കഴിക്കുന്നില്ല. അപ്പോ ഇനി വേറെ ഒരു കാഴ്ചയുണ്ട്, അത് ഞാൻ അതിലോട്ട് പോവാം. പക്ഷെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട ഒരു അങ്ങാടിക്കട. പണ്ട് ഈ ആയുർവേദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ വരുന്നതിന് മുമ്പ് ഈ സമൂഹം മുഴുവൻ ആരോഗ്യത്തിന് വേണ്ടിയായിട്ട് വന്നു ചേർന്നിരുന്നത് ഇതുപോലത്തെ കടകളിലാണ്. എത്രയോ രോഗങ്ങൾക്ക് നമുക്കിതുപോലത്തെ ആയുർവേദ വിധിപ്രകാരം പല പ്ലാന്റ്സ് ബേസ്ഡ് ആയിട്ടുള്ള ഡയറ്റിന്റെ കാര്യത്താലും ഒക്കെ നമുക്ക് അതിനെ സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത് എന്റെ ഈ ചുമ മാറ്റാൻ വേണ്ടി ആടലോടകം മേടിക്കാനാണ്. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ കിട്ടത്തില്ല. ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ വൈകിട്ട് ഇതേ സമയത്ത് കിട്ടും. അപ്പോൾ ഞാൻ അത് മേടിക്കാനായിട്ട് നിൽക്കുക. ശരി ചേട്ടാ, ഓക്കെ ഏട്ടാ. കണ്ടില്ലേ, ഇവിടെ നമുക്ക് അറിയാന്നുള്ളതും ഇതുവരെ കേട്ടിട്ടില്ലാത്തതായിട്ടുള്ള കുറച്ചധികം നാട്ടുമരുന്നുകൾ കിട്ടും. ഹായ് ഗൈസ്, ഇന്നിപ്പോ ബുധനാഴ്ചയാണ്.
ഇന്ന് വൈകിട്ടാണ് ആടലോടൊക്കെ മേടിക്കാനായിട്ട് കൈതമുക്ക് പോകാനുള്ളത് അങ്ങാടിക്കടയിലോട്ട്. അപ്പം കൊണ്ടുവരാൻ കുറച്ച് കുറവുണ്ട്, എന്നാലും ഉണ്ട്. അമ്മ എനിക്കൊരു കട്ടായിട്ട് തരുമോ? ഗൈസ്, ഇതാണ് ആടലോടകം എന്ന് പറയുന്നത്. നമുക്ക് ബാക്കി വീട്ടിൽ എത്തിയിട്ട് കാണാം. അമ്മൂമ്മ ആടലോടകം കിട്ടി. ഇതാ ഇല എടുത്ത് ചെറിയൊരു കാപ്പി കിട്ടുക, ആവി പിടിക്കാനെന്താ. അയ്യോ, തീർന്നൊന്നുമില്ല. മറ്റത് തിന്ന് അമ്മൂമ്മരെ പൊടിക്കായി പോയി. ഇതിനെക്കൊള്ളതല്ല. അൺബോക്സിങ് ആടലോടകം, അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആടലോടകത്തിന്റെ പെട്ടി അൺബോക്സിങ്. ഇത് നാട്ടിൻപുറത്തിലൊക്കെ ഫെൻസിങ്ങിന്റെ ഒക്കെ ഭാഗമായിട്ട് ഇങ്ങനെ കെട്ടി അവിടെ നട്ടുവയ്ക്കുന്ന ഒരു ചെടിയാണ്. പ്രത്യേകിച്ച് ഭയങ്കര റെയർ ആയിട്ടുള്ള സംഭവമൊന്നുമല്ല. പിന്നെ ഇതിനൊരു മെഡിസിനൽ പ്രോപ്പർട്ടി ഉണ്ട്. ഇത് നമ്മൾ ആവി പിടിക്കാൻ ഉപയോഗിക്കാം, അല്ലാതെ ചെറിയായിട്ട് കരിപ്പട്ടി കാപ്പിയിലും ഇട്ട് കുടിക്കാൻ ഉപയോഗിക്കാം. ഇത്രയൊന്നും ആവശ്യമില്ല. പിന്നെ അവർ തരുമ്പോ ഇങ്ങനെ തരത്തുള്ളൂ. എത്ര നേരം കിടക്കണം ഇങ്ങനെ? ഇതെങ്ങനെ കുടിച്ചിറക്കും? വല്ലാത്ത നാറ്റമൊക്കെ പറഞ്ഞു. നല്ല കയ്പായിരിക്കും. അയ്യോ, എല്ലാരും കുറച്ച് കാപ്പി ഇട്ടിട്ട് കുടിച്ചോ? ഇത്രയെല്ലാം എന്ത് ചെയ്യാൻ പോണു? തിന്നു തീർക്കൂ, തോരൻ വെക്കൂ. ഇതാണ് നമ്മൾ ആടലോടകം വെച്ചിട്ടുള്ള ഒരു കാപ്പിന്റെ പൊടികൈ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പണ്ട് കാലത്ത് ഇതൊക്കെ തന്നെയാണ്. ആന്റിബയോട്ടിക് ഒക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മളെ ബോഡിയുടെ റെസിസ്റ്റൻസ്, ഇമ്മ്യൂൺ കപ്പാസിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മള് ഇത് അവിടെ കാട്ടാക്കടയുണ്ട്. എന്നിട്ട് അപ്പോ നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റം, അതിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നല്ലേ. നമ്മൾ ആന്റിബയോട്ടിക്സും ഇത് പാരസെറ്റമോൾസ് ഒക്കെ റെഗുലർ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. പിന്നെ ചെറിയ പനികൾ വന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഡൗൺ ആയി പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇതുപോലത്തെ ഉള്ള ആയുർവേദപരമായിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് സമയം എടുക്കും. പക്ഷെ നമ്മളെ ബോഡി അതിനനുസരിച്ച് നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനൊന്നും പ്രശ്നം വരത്തില്ല. ബോഡി മനസ്സിലാക്കും ഇങ്ങനെയൊക്കെ ചെയ്ത് രക്ഷപ്പെടാം എന്നുള്ളത്. നമ്മുടെ ബോഡി തന്നെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ മനസ്സിലാക്കി എടുക്കുന്ന രീതിയിൽ നമുക്ക്. പക്ഷെ കുറെ കഷ്ടപ്പെടണം. ഇതുപോലെ ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നത് പോലെ ചുമച്ച് ദേഹം മുഴുവൻ വേദന. പക്ഷെ ആന്റിബയോട്ടിക് എനിക്ക് കഴിക്കണമെന്നൊരു ആഗ്രഹമില്ല. അത്രമാത്രം ഒരു കണ്ടീഷൻ വരുമ്പോഴത്തേക്കും കഴിക്കുന്നതിൽ തെറ്റില്ല. നമുക്ക് ഇംഗ്ലീഷ് മരുന്ന് തെറ്റെന്നല്ല, പലതിനും ഇംഗ്ലീഷ് മരുന്നുകൾ ഭയങ്കര അഡ്വാൻസ്ഡ് ആണ്. പക്ഷെ എപ്പോഴും കഴിക്കുന്നതിനെ പറ്റി മാത്രമാണ്. അതുകൊണ്ടാണ് ഇത്. അപ്പൊ നമുക്ക് കുടിക്കുന്ന സീനിലോട്ട് പോണം. കയ്പൻ അപ്പോ കാപ്പി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കുടിച്ചു നോക്കാം. അപ്പോ ആടലോടകം ഇട്ട് നല്ലൊരു ആവി പിടി കഴിഞ്ഞു. അപ്പോ ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കും ഒരു വ്യത്യാസം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചുമയൊന്നും വലിയ കുറവൊന്നുമില്ല. എന്തായാലും ആന്റിബയോട്ടിക്സ് ഇല്ലാണ്ട് ഇതുപോലത്തെ നാച്ചുറൽ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് വഴി നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഒരു ആശ്വാസം നേടാൻ പറ്റും. See ya guys, Shiva signing out from ripplespacetime. Bye bye.